പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലിക ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2022 നവംബർ മാസം 5ാം തീയതി ശനിയാഴ്ച ദിവസമാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 6 കാര്യമാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇൻഫോർമേറ്റീവായ ഇത്തരം കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ നിങ്ങൾ വിട്ടുപോകരുത്. അപ്പോൾ ഇന്ന് ആദ്യമായി നമ്മൾ പരിശോധിക്കുന്നത് തലശ്ശേരിയിൽ നടന്നൊരു സംഭവമാണ്. അതായത്, കാറിനെ ചാരി നിൽക്കുകയാണ് ഒരു കുട്ടി. ഇതിൽ ചില കൗതുകം തോന്നിയിട്ടാണ് ആ കുട്ടി കാറിലെ ലൈറ്റൊക്കെ നോക്കിയിട്ടിങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ഉടമ വന്ന് ആ കുട്ടിയെ മാരകമായി ആക്രമിക്കുകയാണ്. കുട്ടിക്ക് കാര്യമായ പരിക്കുണ്ട് എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ആ ഒരു പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യം ഇതാണ്. അതായത്, തലശ്ശേരിയിൽ കുട്ടിയെ ചവിട്ടിയ കേസിലെ പ്രതിയായ മുഹമ്മദ് ഷിഹാദ് നടത്തിയത് കുറ്റകരമായ നരഹത്യാശ്രമമാണെന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ആദ്യം കുട്ടിയുടെ തലക്കിടിച്ച പ്രതി കുട്ടി കാറിന് സമീപത്തു നിന്നും മാറാതായതോടെ വീണ്ടും കാലുകൊണ്ട് ചവിട്ടുകയും ചെയ്തു. കുട്ടി തിരിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ചവിട്ടേറ്റ് കുട്ടിയുടെ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്നു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. തലശ്ശേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇന്നലെ വൈകിട്ടാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. തൻ്റെ കാറിൽ ചവിട്ടിയെന്ന കാരണത്താൽ രാജസ്ഥാൻ സ്വദേശികളായ നാടോടി കുടുംബത്തിലെ 6 വയസ്സുകാരനായ ഗണേശ് എന്ന കുഞ്ഞിനെ മുഹമ്മദ് ഷിനാദ് എന്ന 20 വയസ്സുകാരൻ ചവിട്ടി തെറിപ്പിക്കുകയായിരുന്നു. ക്രൂരകൃത്യത്തിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസ് കൃത്യമായ രീതിയിൽ നടപടിയെടുക്കാൻ തയ്യാറായി. എന്നാൽ ആദ്യം പ്രതിയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പിന്നീട് വിട്ടയക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ശക്തമായ വിമർശനത്തിനും കാരണമായിട്ടുണ്ട്. രണ്ടാമതായി പരിശോധിക്കുന്നത് മത്സ്യം വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ വലിയ വില കൊടുത്ത് വലിയ മത്സ്യമൊക്കെ വാങ്ങുമ്പോൾ അത് എത്രമാത്രം അപകടമാണ് മനുഷ്യജീവന് അതല്ലെങ്കിൽ മനുഷ്യൻ്റെ ആരോഗ്യത്തിനുണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ പഠിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അതായത്, കേടുവന്ന മത്സ്യം വിൽക്കുന്ന മാർക്കറ്റുകൾ വളരെ കൂടുതലായി വരികയാണ്. ഇന്ന് വന്ന ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ മാത്രം 280 കിലോ കേടുവന്ന മത്സ്യം പിടികൂടിയിട്ടുണ്ട്. ഉള്ളൂരുത്തി വെള്ളി മാർക്കറ്റിൽ നിന്നാണ് പഴകിയ മത്സ്യം പിടികൂടിയത്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധനയിലാണ് കേടുകൂടിയ മത്സ്യം കണ്ടെത്തിയത്. 6 മാസം വരെ പഴക്കമുള്ള മത്സ്യമാണ് മാർക്കറ്റിൽ വിറ്റിരിക്കുന്നത് എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ചൂര, കേര, തിരണ്ടി, സ്രാവ്, മോദ, ഉടുപ്പൂരി തുടങ്ങിയ മത്സ്യങ്ങളാണ് കേടുവന്ന നിലയിൽ കണ്ടെത്തിയത്. മൊബൈൽ ലാബുമായിട്ടാണ് ഉദ്യോഗസ്ഥർ പരിശോധനക്കെത്തിയത്. മത്സ്യങ്ങളിൽ അമോണിയയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ മീൻ വാങ്ങുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ കേടുകൂടിയ അതല്ലെങ്കിൽ ദുർഗന്ധമുണ്ടാകുന്ന, തൊട്ടാൽ പെട്ടെന്ന് അമർന്നു പോകുന്ന, മത്സ്യത്തിൻ്റെ കണ്ണുകളൊക്കെ നശിച്ചു പോകുന്ന ഒരു രീതിയിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കേടുവന്ന മത്സ്യമാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരു കാരണവശാലും മീൻ വാങ്ങരുത്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് വായുമലിനീകരണം വലിയ അപകടാവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. വായുമലിനീകരണം രൂക്ഷമായ മേഖലയിൽ പലയിടങ്ങളിലും വായു ഗുണനിലവാര സൂചിക 500 കടന്നുപോയിട്ടുണ്ട്. പുകമഞ്ഞും രൂക്ഷമായി മാറുന്നുണ്ട്. ഉത്തർപ്രദേശ് ദില്ലി അതിർത്തിയിലെ ഗൗതം ബുദ്ധനഗർ ജില്ലയിൽ സ്കൂളുകൾ നവംബർ 8 വരെ ഓൺലൈനായി പ്രവർത്തിക്കാൻ നിർദ്ദേശം നൽകി. മലിനീകരണം നിയന്ത്രിക്കാൻ ദില്ലി പരിസ്ഥിതി മന്ത്രി ഗോപൽ റായിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം നടക്കും. പ്രൈമറി സ്കൂളുകൾ നാളെ മുതൽ അടച്ചിടും. 5ാം ക്ലാസ്സിന് മുകളിൽ ക്ലാസ് മുറികൾ പുറത്തുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവെക്കും. കായിക മത്സരങ്ങൾ അനുവദിക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത്, അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായതോടെ കടുത്ത തീരുമാനവുമായി അധികൃതർ മുന്നോട്ട് വരികയാണ്. രാജ്യതലസ്ഥാനത്ത് BS3, BS4 ഡീസൽ വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ എയർ ക്വാളിറ്റി മന്ത്രാലയത്തിൻ്റെതാണ് ഡീസൽ വാഹനങ്ങൾ നിരോധിച്ചുള്ള ഏറ്റവും പുതിയ നിർദ്ദേശം. BS6 നിലവാരത്തിലുള്ള ഡീസൽ വാഹനങ്ങൾ തുടർന്നും ഉപയോഗിക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. 5ാമതായി അറിഞ്ഞിരിക്കേണ്ടത്, PF പെൻഷൻ കേസിൽ കേരള ഹൈക്കോടതി വിധി ഭാഗികമായി ശരിവെച്ച് സുപ്രീംകോടതി. പെൻഷൻ 15,000 രൂപ മേൽത്തട്ട് പരിധി ഏർപ്പെടുത്തിയത് സുപ്രീംകോടതി റദ്ദാക്കി. ഹൈക്കോടതിയും ഇത് റദ്ദാക്കിയിരുന്നു. 60 മാസത്തെ ശരാശരിയിൽ പെൻഷൻ നൽകണമെന്നും കോടതി വിധിച്ചു. മാറിയ പെൻഷൻ പദ്ധതിയിൽ ചേരാൻ 4 മാസത്തെ സമയം അനുവദിച്ചു. വിധി നടപ്പാക്കുന്നതിന് 6 മാസത്തെ സമയമാണ് ആകെ അനുവദിച്ചിരിക്കുന്നത്. 6ാമതായി ഏറ്റവും അവസാനമായി നമ്മൾ പരിശോധിക്കുന്നത് എല്ലാ വീട്ടിലും നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത്, ഇന്ന് തമിഴ്നാട്ടിൽ ചെങ്കൽപ്പേട്ട് എന്ന് പറയുന്ന ഒരു ജില്ലയിൽ റെഫ്രിജറേറ്റർ പൊട്ടിത്തെറിച്ച് ഒരു കുടുംബത്തിലെ 3 പേർ മരിച്ച സംഭവമുണ്ടായി. ദീർഘനാളായി അടച്ചിട്ടിരുന്ന ഈ വീട്ടിൽ ഫ്രിഡ്ജ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ച സമയത്താണ് അപകടമുണ്ടായത്. കംപ്രസർ പൊട്ടിത്തെറിച്ച് വിഷവാതകം വീട്ടിനുള്ളിൽ പരന്നാണ് അപകടമുണ്ടായത് എന്ന് പോലീസ് അറിയിച്ചു. പുലർച്ചെ പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടെത്തിയ അയൽക്കാർ പോലീസിനെയും അഗ്നിരക്ഷാസേനയെയൊക്കെ വിവരം അറിയിക്കുന്നുണ്ട്. പക്ഷേ രക്ഷാപ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് തന്നെ വിഷവാതകം വീട്ടിൽ നിറഞ്ഞ് 3 പേർ മരിച്ചു എന്നുള്ളതാണ്. വാതിൽ തകർന്ന് വീട്ടിലുണ്ടായിരുന്ന മറ്റു 2 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വീട് പൂട്ടിപ്പോയി പിന്നീട് ഒരുപാട് കാലത്തിന് ശേഷം റെഫ്രിജറേറ്ററൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇലക്ട്രീഷ്യൻ്റെ സഹായത്തോടു കൂടി മാത്രം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാതിരുന്നാൽ ഒരു അപകടം പതിഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.